നമുക്ക് സങ്കടം പറയാൻ ശൈഖുനാന്റെ ചാരത്താണല്ലോ. മനുഷ്യന്മാര് മാത്രമാണോ ശൈഖുനാനോട് സങ്കടം പറയാറുള്ളത്? സുബ്ഹാനല്ലാഹ്. ശൈഖുനാന്റെ ചരിത്രം പഠിക്കുമ്പോ ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഒരിക്കൽ മടവൂർ ശൈഖുന മൂഴിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഹുസൈൻ ഹാജി എന്ന സഹോദരനെയും കൂട്ടിയിട്ട് വയനാട് ജില്ലയിലേക്ക് പോവുകയാണ്. വയനാടിന്റെ കാട്ടിലൂടെ ശൈഖുന ഇങ്ങനെ ഹുസൈൻ ഹാജിയോടൊപ്പം സഞ്ചരിക്കുകയാണ്. ഹുസൈൻ ഹാജിയോടൊപ്പം സഞ്ചരിക്കുമ്പോ വയനാട്ടിലെ കാട്ടിൽ നിന്ന് ഒരു കാട്ടാന കൂട്ടം ഇങ്ങനെ വരികയാണ്. ശൈഖുനാന്റെ മുമ്പിൽ വന്നിട്ട് ഒരു കാട്ടാന വന്നിട്ട് തലകുനിച്ച് അതപോടെ ശൈഖുനാന്റെ മുമ്പിൽ വിനയത്തോടെ നിൽക്കുകയാണ്. ഹുസൈൻ ഹാജി പറയുന്നു, ഞാൻ ആ കാട്ടാനയുടെ മുഖത്തേക്ക് ശ്രദ്ധിച്ചു നോക്കിയപ്പോ ആ കാട്ടാനയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഒരു കാട്ടാന ശൈഖുനാന്റെ മുമ്പിൽ വന്നിട്ട് കണ്ണുനീരോടെ വിനയത്തോടെ തലകുനിച്ച് നിന്നിട്ട് വല്ലാതെ കരയുകയാണ്. ഇത് കണ്ടു നിൽക്കുകയാണ് ഹുസൈൻ ഹാജി. ഇത് കാണുന്ന സമയത്ത് മടവൂർ ശൈഖുന ഹുസൈൻ ഹാജിയോട് പറയുകയാണ്, ഈ കാട്ടാനയുണ്ടല്ലോ അവരുടെ സങ്കടം പറയുകയാണ്, അവരുടെ വിഷമങ്ങൾ പറയുകയാണ്. ശൈഖുന അവിടെ വെച്ച് പറഞ്ഞ ഒരു വാക്കുണ്ട്, പ്രിയപ്പെട്ടവരെ, ഈ കാട്ടാന കൂട്ടങ്ങളെ ഞാൻ മനുഷ്യന്മാരെ പരിഗണിച്ചുകൊണ്ട് തടഞ്ഞു വെച്ചതാ, അതല്ലെങ്കിൽ ഇവരൊക്കെ എന്നോട് വന്ന് സങ്കടം പറയാ കാത്തിരിക്കുകയാണ്. ഇവിടെയുള്ള കാട്ടിലുള്ള മൃഗങ്ങൾ ഉൾപ്പെടെ എല്ലാവരും എന്നോട് വന്ന് സങ്കടം പറയാ, അവരുടെ വിഷമങ്ങൾ പറയാൻ അവർ കൊതിച്ചിരിക്കുകയാണ്. സിയം വലിയുല്ലാഹ്, സിയം വലിയുല്ലാഹ്, സിയം വലിയുല്ലാഹ്, അൽ മദദ് യാ അല്ലാഹ്. ശൈഖുനാനോട് സങ്കടം പറയാൻ മനുഷ്യന്മാര് മാത്രമല്ല മൃഗങ്ങളും മറ്റു ഇതര ജീവികളും വരെ ശൈഖുനാനോട് സങ്കടം പറയാറുണ്ടായിരുന്നു. അല്ലാ ശൈഖുനാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മനസ്സിന്റെ വിഷമങ്ങളെ മുഴുവനോ നീ മാറ്റിത്തരണേ അല്ലാഹ്. അല്ലാഹുവിലേക്ക് അടുത്തുകൊണ്ട് വിലായത്തിന്റെ പടവുകൾ കയറി ജീവിച്ചപ്പോ ശൈഖുനാക്ക് എല്ലാ നിലയിലും അല്ലാഹു വലിയ അധികാരങ്ങൾ കൊടുക്കുകയാണ്, വലിയ സ്ഥാനങ്ങൾ കൊടുക്കുകയാണ്. പിന്നെ ദുനിയാവിന്റെ തൊലിക്ക് പുറത്ത് അവർക്ക് അല്ലാഹുവിനെ അല്ലാതെ മറ്റൊരു വസ്തുക്കളെയും പേടിയില്ല. മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ശൈ. അല്ലാഹുവിനെ ഭയപ്പെട്ടപ്പോ മുഴുവൻ വസ്തുക്കളും അവരെ ഭയപ്പെടുകയാണ്. ശൈഖുന ഒരിക്കൽ കടൽ തീരത്തേക്ക് പോയപ്പോ ഒരു മുക്കുവനോട് ചോദിച്ചില്ലേ, നിങ്ങൾ വലിയ മത്സ്യത്തെ കണ്ടിട്ടുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞപ്പോ ശൈഖുന അവിടെ വെച്ച് പറഞ്ഞു, എന്നാൽ നിങ്ങൾ കാടിന്റെ ഈ കടലിന്റെ ആഴിയിലേക്ക് നിങ്ങൾ നോക്കുക. സുബ്ഹാനല്ലാഹ്. ആ കടലിന്റെ ആഴമുള്ള ഭാഗത്ത് നിന്ന് ഒരു വലിയ തിമിംഗലം ഇങ്ങനെ ശൈഖുനാന്റെ മുമ്പിലേക്ക് അതപോടെ കടന്നു വരികയാണ്. ഇങ്ങനെ പ്രപഞ്ചം മുഴുവനും ശൈഖുനാക്ക് കീഴ്പ്പെട്ടു കൊടുക്കുകയാ. അധികാരിയായ റബ്ബിലേക്ക് അടുത്തപ്പോ അല്ലാഹു അധികാരം നൽകുകയാണ്. വൽ മുദബ്ബിറാത്തി അംറാ. ഇവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് അല്ലാഹുവിന്റെ ഔലിയാക്കളാ. അവർക്ക് രോഗം മാറ്റാനുള്ള അധികാരമുണ്ട്. അവർക്ക് എല്ലാ അതിലക്കും അധികാരങ്ങൾ അല്ലാഹു നൽകിയിട്ടുണ്ട്. അല്ലാഹ് ആ മഹാനായ ശൈഖുനാന്റെ ബറക്കത്ത് കൊണ്ട് പാവപ്പെട്ട ഞങ്ങളെ മജ്‌ലിസിനെ നീ കബൂലാക്കണേ അല്ലാഹ്.